ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും 4ാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ മറ്റു കൂട്ടുകാരിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. യൂണിറ്റ് 3 ദ ലാംഗ്വേജ് ഓഫ് ബേർഡ്സ്. കൂട്ടുകാരെ, നിങ്ങൾക്ക് എത്ര ബേർഡ്സിന്റെ പേരറിയാം? നമുക്ക് ചുറ്റും ധാരാളം ബേർഡ്സ് ഉണ്ട് അല്ലേ? നമുക്കൊന്ന് എഴുതി നോക്കാം. പാരറ്റ്, പീകോക്ക്, crow, crane, cuckoo, nightingale, hen, sparrow, pigeon, eagle, kingfisher, woodpecker, hornbill, duck, etc. ഇനി നമുക്ക് പാഠഭാഗം വായിക്കാം. A soothing song. In Russia, there lived a rich merchant. He had a servant, a bright and brave boy called Ivan. The merchant was a cruel man. He made Ivan toil from dawn to dusk. Ivan had no time to rest. Tired after heavy work, Ivan would lie on his bed. Then a nightingale would start singing sweet songs to him. Every night the nightingale used to sing for him. He could never see the nightingale as it was dark outside, but its song soothed him to sleep. What a lovely song! How beautifully it sings! But what is the meaning of its song? I wish I could understand the language of birds. Ivan would think. റഷ്യയിൽ ഒരു മെർച്ചൻ്റ് ഉണ്ട്. വളരെ ധനികനാണ് അദ്ദേഹം. എന്നാൽ അദ്ദേഹത്തിനൊരു സെർവൻ്റ് ഉണ്ട്. ആ കുട്ടിയുടെ പേരാണ് ഇവൻ. അവൻ വളരെ ധീരനായിരുന്നു, ശോഭയുള്ളവനാണ്. മെർച്ചൻ്റ് എങ്ങനെയുള്ള ആളാണ്? ക്രൂവലാണ്. ഭയങ്കര ഒരു ക്രൂരമായ മനസ്സുള്ള ഒരാളാണ് അദ്ദേഹം. ഇവനെ കൊണ്ട് എല്ലാ ജോലികളും ചെയ്യിപ്പിക്കും. ഒരു റെസ്റ്റ് പോലും എടുക്കാനുള്ളൊരു ടൈം പോലും കൊടുക്കില്ല. അങ്ങനെ ജോലികളൊക്കെ കഴിഞ്ഞ് വളരെ ടയേർഡായി ബെഡിൽ കിടക്കുന്ന ടൈമിൽ ഇവൻ നൈറ്റിംഗേലിൻ്റെ പാട്ട് കേൾക്കും. നൈറ്റിംഗേൽ എന്ന് പറഞ്ഞാൽ രാപ്പാടി. പക്ഷേ രാപ്പാടിയെ നമുക്ക് കാണാൻ കഴിയോ? ഇല്ല അല്ലേ? രാത്രിയിലാണ്. അപ്പോൾ നല്ല മനോഹരമായ ഈ പാട്ട് കേട്ടിട്ട് അവനെങ്ങനെ ഉറങ്ങും. അപ്പോൾ അവനെങ്ങനെ ചിന്തിക്കും, എത്ര മനോഹരമായിട്ടാണ് നൈറ്റിംഗേലിൻ്റെ പാട്ട്, ഇതിൻ്റെ അർത്ഥം എന്താണ്, അതൊന്ന് അറിയാൻ കഴിഞ്ഞെങ്കിൽ എന്നൊക്കെ അങ്ങനെ ചിന്തിച്ചു. അപ്പോൾ ഒരാഗ്രഹം, ഈ നൈറ്റിംഗേലിൻ്റെ അല്ലെങ്കിൽ പക്ഷികളുടെയൊക്കെ ഈ ലാംഗ്വേജ് പഠിക്കണമെന്ന് ഇവാനൊരാഗ്രഹമുണ്ട്. ഇനി നമുക്ക് ഒരു ബേർഡിനെ കുറിച്ച് ഇവിടെ എഴുതിയിട്ടുണ്ട്. മൈ ഫേവറേറ്റ് ബേർഡ് ഈസ് എ നൈറ്റിംഗേൽ. ഇറ്റ് ഈസ് എ സ്മോൾ ബേർഡ്. ഇറ്റ് ഈസ് ബ്രൗൺ ഇൻ കളർ. ഇറ്റ് ഹാസ് തിൻ ബീക്ക്. ഇറ്റ് ഈറ്റ്സ് ഫ്രൂട്ട്സ്, നട്ട്സ് ആൻഡ് ഇൻസെക്ട്സ്. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഫേവറേറ്റ് ബേർഡിനെ കുറിച്ച് കുറച്ച് സെൻറ്റൻസുകൾ എഴുതണം. മൈ ഫേവറേറ്റ് ബേർഡ് ഈസ് എ പാരറ്റ്. ഇറ്റ് ഈസ് എ സ്മോൾ ബേർഡ്. It is a green in color. It has a red curved beak. It can speak. It eats fruits and nuts. My favorite bird is a kingfisher. It is a small bird. It is blue and orange in color. It can fly. It catches fish. It has long, sharp, pointed beak. It eats ഫിഷ് ആൻഡ് ഇൻസെക്ട്സ്. അപ്പോൾ ഇവിടെ പാരറ്റിനെ കുറിച്ചും കിങ് ഫിഷറിനെ കുറിച്ചും എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. അടുത്ത ആക്ടിവിറ്റി 8. ഐ വിഷ് ഐ കുഡ് അണ്ടർസ്റ്റാൻഡ് ദ ലാംഗ്വേജ് ഓഫ് ബേർഡ്സ്. ദിസ് വാസ് വൺ ഓഫ് ഐവാൻസ് ഡ്രീംസ്. ഇവിടെ ഐവാൻ്റെ ഒരു ഡ്രീമാണെന്ന് പറഞ്ഞു അല്ലേ, ലാംഗ്വേജ് പഠിക്കണം എന്നുള്ളത്, പക്ഷികളുടെ ലാംഗ്വേജ് പഠിക്കണം എന്നുള്ളത്. ഡു യു ഹാവ് സച്ച് ഡ്രീംസ്? റൈറ്റ് ഡൗൺ യുവർ ഡ്രീംസ്. അപ്പോൾ നിങ്ങളുടെ ഡ്രീംസും ഇതുപോലെ ഒന്ന് എഴുതി നോക്കൂ. ഐ വിഷ് ഐ കുഡ് സ്വിം ലൈക്ക് എ ഫിഷ്. ഐ വിഷ് ഐ കുഡ് റൺ ലൈക്ക് എ ചീറ്റ. ഐ വിഷ് ഐ കുഡ് ഫ്ലൈ ലൈക്ക് എ ബേർഡ്. ഐ വിഷ് ഐ കുഡ് ഗോ ടു മൂൺ. ഐ വിഷ് ഐ കുഡ് ഫ്ലൈ ടു ഹൈ. ഐ വിഷ് ഐ കുഡ് സോങ് ബെറ്റർ. ഇനിയും ധാരാളം ഡ്രീംസുകൾ എഴുതാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും ആക്ടിവിറ്റീസ് ആണ് തന്നിട്ടുള്ളത്. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ മറ്റു കൂട്ടുകാരിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക.
ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. താങ്ക്